ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ നൈസ് പബ്ലിക് സ്കൂൾ ബിപിയങ്ങാടി തിരൂർ. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നൈസ് പബ്ലിക് സ്കൂൾ ബിപിയങ്ങാടി തിരൂർ. റൺ ബൈ നൈസ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി. നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നന്ദന. നാടകത്തിലൂടെ നാടിനെ ഉണർത്തി കുരുന്നുകളുടെ പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തിൽ പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം കൂട്ടുകാരിലും കുടുംബങ്ങളിലും എത്തിക്കുവാൻ ലഘു നാടകവുമായി വിദ്യാർത്ഥികൾ. പറവണ്ണ സലഫി EMLP സ്കൂളിലെ കുട്ടികളാണ് പരിസ്ഥിതി ദിന സന്ദേശവുമായി ലഘു നാടകമൊരുക്കി പരിസ്ഥിതി സന്ദേശം കൂട്ടുകാരിലെത്തിച്ചത്. ഈ തൈകൾ നാളേക്ക് വേണ്ടി എന്ന ക്യാമ്പയിനിലൂടെയാണ് വിദ്യാലയത്തിലെ ഹരിത ക്ലബിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾ കുടുംബാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രകൃതി സന്ദേശം ഉൾക്കൊള്ളുന്ന നാടകത്തിലൂടെ ദിനാചരണ സന്ദേശം കൈമാറിയത്. പരിപാടിയുടെ ഉദ്ഘാടനം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര പുരസ്കാരം ജേതാവ് കൂടിയായ വടയകണ്ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, പോസ്റ്റർ നിർമ്മാണം, ഫോട്ടോഷൂട്ട്, തൈനടൽ തുടങ്ങി പരിപാടികളും സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ രാധാകൃഷ്ണൻ, യാത്രികനും എഴുത്തുകാരനുമായ KM ഷാഫി, TS സാജൻ മാഷ് എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പ്രധാന അധ്യാപകൻ T മുനീർ, നാസർ TM, അർഷാദ് CMC എന്നിവർ നേതൃത്വം നൽകി. മോളെ, എനിക്ക് ഒരുപാട് പ്രായമായി. ഈ മരം വലുതായി അതിലെ ഫലങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ മരണപ്പെട്ടു പോകും. അതെനിക്ക് ഉറപ്പാണ്. മോളെ, ശരിയാണ്. പക്ഷേ ഞാൻ ഇന്ന് കഴിക്കുന്ന ഫലങ്ങൾ മുഴുവനും അതെൻ്റെ പൂർവികർ നട്ട തൈകളിൽ നിന്നാണ്. അവരന്ന് തൈ നട്ടില്ലായിരുന്നെങ്കിൽ എനിക്കിത് ലഭിക്കുമായിരുന്നില്ല. ഞാൻ നട്ട ഈ തൈ അത് വളർന്ന് അത് വലുതായി തണലേറി അതിലെ ഫലങ്ങൾ വരും തലമുറകൾ ഭക്ഷിക്കും. അതുകൊണ്ട് നാം ഓരോരുത്തരും തൈ നടണം. അത് വരും തലമുറയ്ക്ക് ഉപകാരപ്രദമാകണം. മക്കളെ, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഭൂമിയിൽ മഴ കിട്ടും, വെള്ളം കിട്ടും, ഓക്സിജൻ കിട്ടാനും ഒക്കെ നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാനും പാടില്ല. മരങ്ങൾ വെട്ടി നശിപ്പിച്ചാൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല. അത് ഒരു മരം നമ്മൾ വെട്ടി നശിപ്പിച്ചാൽ 10 തൈ നമ്മൾ വെച്ച് പിടിപ്പിക്കണം. എന്നാലേ നമുക്ക് അതിന് പ്രതിഫലം ഉണ്ടാവുള്ളൂ. ഞാനും മൂച്ചിത്തൈ നടും. വെല്ലിപ്പ നമുക്ക് പോവാം. എന്നാൽ പോലെ നമുക്ക് അത് കുഴിച്ചിട്ടുണ്ടാക്കാം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുവാനും പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. മണ്ണും വെള്ളവും വായുവും മാലിന്യം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. കുന്നുകൾ ഇടിച്ച് നിരപ്പാക്കുന്നതും വയലുകളിൽ മണ്ണിട്ട് നിരത്തുന്നതും ഭൂമിയിലെ ജലസംഭരണിയെ ഇല്ലാതാക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം, വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ, തെക്കുമുറി.